പ്രകൃതിക്ക് ഒരു ബാലൻസ് ഉണ്ടോ? അതോ അതൊരു വിശ്വാസം മാത്രമാണോ? അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? ഓക്കെ, അപ്പോൾ ഇതിപ്പം ഇപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു വന്ന പോയിന്റിൽ ഒരു രണ്ട് കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് ലൈക്ക് ആ ഒരു നേച്ചറിൻ്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ ആ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാനുള്ള, ഡോക്ടർ ശരിക്കും അങ്ങനെ ആ ഒരു വിശ്വസിക്കുന്നുണ്ടോ? അതായത് ഇറ്റ്സ് എ സിസ്റ്റം അങ്ങനെ ബിൽഡ് ചെയ്തിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു എന്താണ് ഇപ്പോൾ ആ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാനായിട്ടാണ് ഇങ്ങനെ ഇത് സംഭവിക്കുന്നതെന്ന് അങ്ങനത്തെ ഒരു തോട്ട് ഉണ്ട്? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ അല്ലേ നമ്മളിപ്പോൾ ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ തന്നെ നമുക്ക് ഒരു പ്രശ്നമായിട്ട് വന്നേക്കുന്നത്. അതായത് ഇപ്പം ആനിമൽസിൻ്റെ കേസിൽ ഞങ്ങൾ ഈ ആനിമൽസിനെ വളർത്തുമ്പം ആനിമൽസിനെ കൂട്ടത്തോടെ വളർത്തുന്ന സിസ്റ്റം ഉണ്ട്. അതായത് ഇൻറ്റൻസീവ് റെയറിംഗ് എന്ന് പറയും, ഒരുപാട് ലക്ഷക്കണക്കിന് ബേർഡ്സിനെയൊക്കെ നമ്മൾ ഒരുമിച്ച് വളർത്തും, ഒരേ ഹൗസിംഗ് സിസ്റ്റം ഒക്കെ ചെയ്തിട്ട് അതിനകത്ത് വളർത്തും. എന്നാൽ ചെറിയ ചെറിയ ലോട്ട്സ് ആയിട്ട് വളർത്തും. ഡിസീസസ് വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ മോർട്ടാലിറ്റി വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇൻറ്റൻസീവ് സിസ്റ്റത്തിലാണ്. ഒരു പ്രത്യേക വൈറസ് അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ പട്ടപട്ടപട്ടപട്ടേന്നാണ് ഈ ബേർഡ്സ് ചത്തുപോകുന്നത്. അതേ സിസ്റ്റമാണ് ഹ്യൂമൻ പോപ്പുലേഷൻ കൂടിക്കൂടി വരുമ്പോഴത്തേക്ക്, ഹ്യൂമൻ ടു ഹ്യൂമൻ ഇൻട്രാക്ഷൻ കൂടുമ്പോഴത്തേക്കും ഈ രീതിയിൽ വരുന്ന ഡിസീസ് ഉള്ള ഓർഗാനിസംസിൻ്റെ ഒരു അപ്ടേക്ക് ആയിരിക്കും പിന്നീട് ഉണ്ടാകുന്നത്. അവരുടെ ഉണ്ടാക്കുന്ന ഡിസീസസ് ആയിരിക്കും പിന്നീട് നമ്മുടെ മനുഷ്യരാശിക്ക് ഏറ്റവും പ്രശ്നമായിട്ട് വരുന്നത്. അപ്പം ഈ ഇപ്പം മനുഷ്യനെ സംബന്ധിച്ചോളം എയറോസോൾ റൂട്ടിൽ അല്ലെങ്കിൽ ഒരു റെസ്പിറേറ്ററി സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ, അങ്ങനെയുള്ള വൈറസുകൾ തന്നെയാണ് ഇപ്പം ഒരു ഇഷ്യൂ ആയിട്ടുള്ളത്. ഇപ്പം കൊതുകിൽ നിന്ന് പകരുന്ന ഒരു ഡിസീസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം ഡെങ്കു, അപ്പോൾ അത് കുറേയൊക്കെ നമ്മൾ പരിസര ശുചീകരണവും അതിൻ്റെ ആ പാരസൈറ്റിക് ലൈഫ് സൈക്കിളിനകത്തുള്ള നമ്മളെ അഫക്റ്റ് ചെയ്യാതിരിക്കുന്ന രീതിയിൽ നമ്മൾ കരുതലെടുത്ത് നമ്മളെ പ്രിവെൻ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു റെസ്പിറേറ്ററി ഡിസീസിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഐസൊലേഷനും മാറി നിന്നാൽ മാത്രമേ നമുക്ക്, അപ്പം നമ്മൾ തിരിച്ച് പോകേണ്ടി വരും. നമ്മൾ വന്ന പ്രോഗ്രസ്സിൽ നമ്മൾ തിരിച്ച് ഐസൊലേഷനിലേക്ക് പോകേണ്ടി വരും ഈ ഡിസീസിനെ കൺട്രോൾ ചെയ്യാനായിട്ട്.